ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ഷാരോ ഫ്രം ഡ്രീംലാൻഡ്. ഇന്ന് നമുക്ക് സാലഡ് കുക്കമ്പർ ഉപയോഗിച്ച് ഈസിയായി എന്നാൽ വളരെ ടേസ്റ്റിയായ ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കിയാലോ? അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് ഇതിനു വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഒരു കുക്കമ്പർ എടുത്തിട്ടുണ്ട്, ഒരു 3 അല്ലി വെളുത്തുള്ളി, 5-6 ചെറിയുള്ളി, പിന്നെ 3 പച്ചമുളക്, പിന്നെ കറിവേപ്പില, പിന്നെ ചെറിയ ജീരകം ചെറുതായി പൊട്ടിച്ചെടുത്തതാണ്, പിന്നെ കോക്കനട്ട് മിൽക്ക് അല്ലെങ്കിൽ തേങ്ങ നൈസായി അരച്ചെടുത്താൽ മതിയേ, പിന്നെ നല്ല കട്ട തൈരും. ഇനി നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ സ്മോൾ പീസാക്കി സ്ലൈസ് ചെയ്തെടുക്കാവേ. ഇനി നമുക്ക് പാൻ വെച്ച് കുക്കിംഗ് ഓയിൽ ഒഴിച്ച് അതിലേക്ക് 1 സ്പൂണ് കടുകിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് കുറച്ച് കായ്മുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് നന്നായി വഴറ്റിയെടുക്കാവേ. ഇനി ചതച്ച് വെച്ചിരിക്കുന്ന ജീരകം കൂടെ ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്ക് തേങ്ങ നൈസായി അരച്ചത് ചേർക്കാവേ. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുക്കമ്പർ അരിഞ്ഞതും കൂടെ ചേർത്ത് ഒന്ന് നന്നായി തിളപ്പിക്കണം. ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. ഒരു 2 മിനിറ്റ്സ് തിളച്ചാൽ മതിയാവും കേട്ടോ. ഈ കുക്കുമ്പർ വളരെ നൈസായല്ലേ നമ്മൾ അരിഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് ഒരുപാട് സമയം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം കട്ട് ചെയ്ത് വെച്ചാൽ ഒരു 5 മിനിറ്റ്സ് കൊണ്ട് നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. നന്നായി തിളച്ച് കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്യണേ. അതിനുശേഷം നമുക്ക് നമ്മളെ കട്ട തൈരില്ലേ അത് അതിലേക്ക് ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ആ ഒരു ചൂടിൽ തന്നെ ഒഴിക്കണേ. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മളെ കറി റെഡിയായി. എത്ര പെട്ടെന്നാണ് ചെയ്തെടുക്കാൻ പറ്റുന്നതല്ലേ. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അടുത്ത ദിവസം കാണും വരെ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.